ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല മഴയാണ്, എനിക്കൊന്നും കേൾക്കുന്നത്. ഞാൻ സ്ഥലത്തുമില്ല, വേറെ സ്ഥലത്താണ്, എനിക്ക് എടുക്കാൻ പറ്റുന്നില്ല. സാരില്ല മാതാജി, വീഡിയോ ഓൺ ആക്കണ്ട, പറ്റണ പോലെ കേൾക്കാൻ, അല്ലെങ്കിൽ റെക്കോർഡ് കണ്ടാ കേട്ടോ. കിട്ടുന്നില്ല, ഇവിടെ ഹെവി റെയിൻ ആണ്. ഓക്കെ മാതാജി, ഹരേ കൃഷ്ണ. അപ്പോ നമ്മൾ ഇന്ന് അധ്യായം മന്ത്രം 4ാമത്തെ മന്ത്രത്തിലേക്കാണ് കിടക്കേണ്ടത്. അപ്പൊ 1 മുതൽ ധ്യാന മന്ത്രവും പിന്നെ 3 മന്ത്രവും നമ്മൾ പഠിച്ചു. ഒന്ന് പറയാവോ എന്തൊക്കെയാണെന്നുള്ളത്? ഓർമ്മയുണ്ടോ? ഒന്ന് മനസ്സിലായത് പറഞ്ഞ്. ധ്യാന മന്ത്രത്തിൽ എന്താ കണ്ടത്? ഹരേ കൃഷ്ണ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. അതിൽ പഠിച്ചത്. രണ്ടാമത്തെ പ്രപഞ്ചത്തിലെ സർവചരാചരങ്ങളും ഈശ്വരന്റെ ഉടമസ്ഥയിലുള്ളതും ഈശ്വരനാൽ നിയന്ത്രിക്കപ്പെട്ടതുമാണെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തനിക്കായി നീക്കി വെക്കപ്പെട്ട അർഹമായ വസ്തുക്കൾ മാത്രമേ സ്വീകരിക്കാൻ പാടുള്ളൂ, മറ്റുള്ളവരുടെ ധനം അപഹരിക്കാൻ പാടില്ലെന്ന് 1ാമത്തെ മന്ത്രത്തിൽ പറയുന്നു. 2ാമത്തെ മന്ത്രത്തിൽ പറയുന്ന ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തുടരുന്ന ഒരാൾക്ക് 100 വർഷം ജീവിക്കാൻ ആഗ്രഹിച്ചേക്കാം. 100 വർഷം ജീവിക്കാൻ അദ്ദേഹത്തിന് ആഗ്രഹം സാധിച്ചേക്കാം. ഇത്തരം പ്രവർത്തനങ്ങൾ അദ്ദേഹത്തെ കുടുംബ ബന്ധനങ്ങളിൽ തളക്കുന്നില്ല, പൂർവജന്മം അദ്ദേഹത്തിന് ലഭിക്കുന്നില്ല എന്നാണ് പറയുന്നത്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം വേറെ വഴിയില്ല. 3ാമത്തേതിൽ പറയുന്ന ആത്മസാക്ഷാത്കാരത്തിന് പ്രവർത്തിക്കാത്തവൻ ആരായാലും ആസുരവും അന്ധകാരവും അജ്ഞാനം നിറഞ്ഞതുമായ ലോകത്തിൽ എത്തിച്ചേരുന്നേ മതിയാവും എന്ന് 3ാമത്തെ ശ്ലോകത്തിലും പറയുന്നത്. അതായത് 3ാമത്തെ മന്ത്രത്തിൽ. ഇനി അടുത്തത് 4ാമത്തെ മന്ത്രം. 4ാമത്തെ മന്ത്രം. അപ്പൊ ആദ്യത്തെ 3 മന്ത്രം നമുക്ക് മനസ്സിലായി. എല്ലാവർക്കും മനസ്സിലായ 3 മന്ത്രം? ഹരേ കൃഷ്ണ. മനസ്സിലായില്ലേ? അപ്പൊ ഇനി 4ാമത്തെ മന്ത്രം നമുക്ക് നോക്കാം. 4ാമത്തെ മന്ത്രം ഭഗവാന്റെ മഹത്വങ്ങളെ കുറിച്ച് പറയുന്നതാണ്. ഭഗവാന്റെ മഹത്വങ്ങളെ കുറിച്ച് 4ഉം 5ഉം ഒരുമിച്ച് നോക്കാം നമുക്ക്. 4ാമത്തെ മന്ത്രം ഭഗവാന്റെ മഹത്വം, 2ാമത് ഭഗവാന്റെ വൈരുദ്ധ്യങ്ങളും. അതാണ് 4ാമത്തെയും 5ാമത്തെയും മന്ത്രത്തില് നമുക്ക് പറഞ്ഞു തരുന്നത്. നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ധ്യാനമന്ത്രത്തിൽ പറഞ്ഞു, എന്താ പറഞ്ഞത്? ഭഗവാൻ സമ്പൂർണനാണ്. ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്നതെല്ലാം പൂർണ്ണങ്ങളായിരിക്കും. എത്ര പൂർണ്ണങ്ങൾ ഉത്ഭവിച്ചാലും ഭഗവാൻ എങ്ങനെ തന്നെ അവശേഷിക്കും? സമ്പൂർണനായിട്ട് തന്നെ അവശേഷിക്കും എന്നാണ് നമ്മള് ധ്യാനമന്ത്രത്തിൽ കണ്ടത്. 1ാമത്തെ മന്ത്രത്തിൽ പറഞ്ഞു, പ്രപഞ്ചത്തിലുള്ള സർവ്വചരാചരങ്ങളും ഭഗവാന്റെ ഉടമസ്ഥതയിലും ഭഗവാനാൽ നിയന്ത്രിക്കപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ ഭഗവാൻ ഓരോരുത്തർക്കും തനിക്കായിട്ടൊരു വിഹിതം നീക്കി വെച്ചിട്ടുണ്ട്. ആ അർഹമായിട്ടുള്ള നീക്കിവെക്കപ്പെട്ട വിഹിതം മാത്രമേ നമ്മൾ സ്വീകരിക്കാൻ പാടുള്ളൂ. മറ്റുള്ളവരുടെ ധനം നമ്മൾ ആശിക്കരുതെന്ന് 1ാമത്തെ മന്ത്രത്തിൽ പറഞ്ഞു. 2ാമത്തെ മന്ത്രത്തിൽ പറഞ്ഞു, ഈ പറഞ്ഞ രീതിയിൽ നമ്മൾ പ്രവൃത്തി ചെയ്തുകൊണ്ട് പോവുകയാണെങ്കിൽ 100 കണക്കിന് വർഷം നമുക്ക് ജീവിക്കാൻ ആഗ്രഹിച്ചേക്കാം. കാരണം അത് നമ്മൾ എന്തിൽ തളക്കില്ല? കർമ്മബന്ധനത്തിൽ നമ്മളെ തളക്കില്ല. മനുഷ്യന് ഇതല്ലാതെ വേറൊരു വഴിയില്ല എന്നുള്ളത് 2ാമത്തെ മന്ത്രത്തിൽ പറഞ്ഞു. 3ാമത്തെ മന്ത്രത്തിൽ പറഞ്ഞു, ആത്മസാക്ഷാത്കാരത്തിന് ശ്രമിക്കാത്തവൻ, ആത്മഹന്താവ് ആരായാലും ശരി, ആസുരികമായിട്ടുള്ള അന്ധകാരം നിറഞ്ഞ അജ്ഞാനം നിറഞ്ഞ ലോകങ്ങളിലേക്ക് എത്തിച്ചേർന്നേ മതിയാകൂ എന്നുള്ളതാണ് 3ാമത്തെ മന്ത്രത്തില് നമ്മൾ കണ്ടത്. ഇനി 4ാമത്തെ മന്ത്രത്തിലേക്ക് പോകാം. ഈശോപനിഷത്ത് മന്ത്രം 4. ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്.
അനേജദേകം മനസോജവീയോ നൈനദേവ ആപ്നുവൻ പൂർവമർഷത് തഥാവധോന്യാനതേതി തിഷ്ഠത് തസ്മിന്നപോ മാതരിശോ ദദാതി. അനേജദേകം മനസോജവീയോ നൈനദേവ ആപ്നുവൻ പൂർവമർഷത് തഥാവധോന്യാനതേതി തിഷ്ഠത് തസ്മിന്നപോ മാതരിശോ ദദാതി. അനേജദേകം മനസോജവീയോ നൈനദേവോ ആപ്നുവൻ പൂർവമർഷത് തഥാവധോന്യാന്യതേതി തിഷ്ഠത് തസ്മിന്നപോ മാതരിശോ ദദാതി. മന്ത്രം 4 എന്താ പറയണത്? ഭഗവാൻ സ്വധാമസ്ഥനെങ്കിലും, ഭഗവാൻ എവിടെയാണ്? എപ്പോഴും സ്വധാമത്തിലാണ്. ഭഗവാൻ സ്വധാമത്തിൽ നിന്ന് എവിടെയും പോകുന്നില്ല. ഭഗവാൻ എപ്പോഴും സ്വധാമത്തിലാണ്. പരമപുരുഷൻ സ്വതാമസ്ഥനെങ്കിലും പരമപുരുഷൻ മനസ്സിനേക്കാൾ വേഗത കൂടിയവനാണ്. മനസ്സിനേക്കാൾ വേഗത കൂടിയവനാണ്. മറ്റെല്ലാവരെയും അതിക്രമിക്കാൻ കഴിയുന്നവരാണ്. അപ്പൊ എല്ലാവരെയും അതിക്രമിക്കാൻ ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും. മാത്രമല്ല വേഗത കൂടിയവനാണ്. മനസ്സിനേക്കാൾ വേഗത കൂടിയവനാണ് ഭഗവാൻ. ഭഗവാൻ എപ്പോഴും സ്വധാമത്തിലാണ്. ആ സ്വധാമത്തിലാണെങ്കിൽ പോലും ഭഗവാൻ മനസ്സിനേക്കാൾ വേഗത കൂടിയവനും മറ്റെല്ലാവരെയും അതിക്രമിക്കാൻ കഴിയുന്നവനുമാണ്. ശക്തിമാന്മാരായ ദേവന്മാർക്കും അദ്ദേഹം അപ്രാപ്യനാണ്. ശക്തിമാന്മാരായ ദേവന്മാർക്ക് ഭഗവാൻ അപ്രാപ്യനാണ്. ഒരിടത്ത് സ്ഥിതനെങ്കിലും കാറ്റിന്റെയും മഴയുടെയും മറ്റും അതിദേവതകളെ നിയന്ത്രിക്കുന്നു. അപ്പൊ ഭഗവാൻ എപ്പോഴും എങ്ങനെയാണ്? ഒരിടത്ത് സ്ഥിതനാണ് ഭഗവാൻ. പക്ഷേ ഭഗവാൻ അങ്ങനെയാണെങ്കിലും കാറ്റിന്റെയും മഴയുടെയും മറ്റും എല്ലാ അതിദേവതകളെയും എല്ലാവരെയും നിയന്ത്രിക്കുന്നത് ആരാണ്? ഭഗവാൻ തന്നെയാണ്. മഹത്വത്തിൽ ഭഗവാൻ സകലതിനെയും അതിശയിപ്പിക്കുന്നു. അപ്പൊ ഭഗവാന്റെ മഹത്വം നമ്മൾ എല്ലാവരും അതിശയിക്കുന്നതാണ്. ഭഗവാന്റെ മഹത്വം. ഭഗവാൻ സ്വധാമസ്ഥനാണ് എപ്പോഴും. ഭഗവാൻ എപ്പോഴും സ്വധാമത്തിലാണ്. ഇപ്പൊ ഗോലോക വൃന്ദാവനത്തിലാണ് ആര്? ഭഗവാൻ. പക്ഷേ മനസ്സിനേക്കാൾ വേഗത കൂടിയവനാണ് ഭഗവാൻ. മറ്റെല്ലാവരെയും അതിക്രമിക്കാൻ കഴിയുന്നവനാണ് ഭഗവാൻ. പിന്നെന്താണ് പറഞ്ഞത്? ശക്തിമാന്മാരായ ദേവന്മാർക്കും അപ്രാപ്യനാണ് ഭഗവാൻ. ഒരിടത്ത് സ്ഥിതനെങ്കിലും കാറ്റിന്റെയും മഴയുടെയും അതിദേവകളെ നിയന്ത്രിക്കുന്നതാണ് ഭഗവാൻ. അങ്ങനെ മഹത്വത്തിൽ ഭഗവാൻ എന്ത് ചെയ്യുന്നു? സകലതിനെയും അതിശയിപ്പിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോ എല്ലാവർക്കും അപ്രാപ്യനാണ്. ഇവിടെ എന്താ പറഞ്ഞ? ഭഗവാൻ സ്വധാമത്തിലാണ് ഭഗവാൻ. പരമപുരുഷൻ മനസ്സിനേക്കാൾ വേഗത കൂടിയവനാണ്. നമ്മള് ചിന്തിക്കുന്നതിനേക്കാളും സ്പീഡിലാണ് ആര് പോകുന്നത്? ഭഗവാൻ വരുന്നത്, ഭഗവാൻ പോകുന്നത്. ഭഗവാന്റെ മനസ്സിനേക്കാൾ വേഗത കൂടിയവനാണെന്നാ പറയുന്നത് ഭഗവാൻ. നമ്മള് ചിന്തിക്കുമ്പോഴേക്കും ഭഗവാൻ എന്താണ്? നമ്മുടെ ഉള്ളില് പ്രത്യക്ഷത്തിലാവാണ് ഭഗവാൻ. മറ്റെല്ലാവരെയും അതിക്രമിക്കാൻ കഴിയുന്നവനാണ്. എല്ലാവരെയും അതിക്രമിക്കാനായിട്ട്, അതായത് മറ്റുള്ളവരുടെ എല്ലാ കാര്യങ്ങളിനേക്കാളും അതിക്രമിച്ചാണ് ആര് നിൽക്കുന്നത്? അതായത് എല്ലാത്തിനേക്കാളും മുകളിലാണ് ആര്? ഭഗവാൻ നിൽക്കുന്നത്, എല്ലാവരെക്കാളും. പിന്നെ അതുപോലെ തന്നെ ശക്തിമാന്മാരായ ദേവന്മാർക്കും അദ്ദേഹം അപ്രാപ്യനാണ്. ശക്തിമാന്മാരാണ് ദേവന്മാര്. ആ ദേവന്മാർക്ക് പോലും അപ്രാപ്യനാണ് ആര്? ഭഗവാൻ. ഒരിടത്ത് സ്ഥിതനെങ്കിലും കാറ്റിന്റെയും മഴയുടെയും മറ്റ് അതിദേവതകളെ, അപ്പൊ ഒരു സ്ഥലത്താണ് ഭഗവാൻ എങ്കിൽ പോലും കാറ്റിന്റെ അല്ലെങ്കിൽ മഴയുടെ അതേപോലെ തന്നെ എല്ലാ അതിദേവതകളെയും നിയന്ത്രിക്കുന്നത് ആരാണ്? ഭഗവാൻ തന്നെയാണ്. മഹത്വത്തിൽ ഭഗവാൻ സകലതിനെയും അതിശയിപ്പിക്കുന്നു. അപ്പൊ ഭഗവാന്റെ മഹത്വമാണിത്. ഭഗവാന്റെ ഈ മഹത്വം എല്ലാവരെയും അതിശയിപ്പിക്കുന്നതാണ്, സകലതിനെയും അതിശയിപ്പിക്കുന്നതാണ് എന്നാണ് ഇതിൽ പറയണത്. 4ാമത്തെ മന്ത്രത്തില് പറയുന്നത്. ഹരേ കൃഷ്ണ. അത് മനസ്സിലായോ? സ്വധാമത്തിലാണ് ഭഗവാൻ. എപ്പോഴും സ്വധാമസ്ഥനാണ്. മനസ്സിനേക്കാൾ വേഗത കൂടിയവനും മറ്റെല്ലാവരെയും അതിക്രമിക്കാൻ കഴിയുന്നവനാണ്. ശക്തിമാന്മാരായ ദേവന്മാർക്ക് പോലും അപ്രാപ്യനാണ്. ആ ദേവന്മാരുടെ നിയന്താവുമാണ് ഭഗവാൻ. ഒരിടത്ത് സ്ഥിതനെങ്കിലും കാറ്റിന്റെയും ഒരിടത്ത് സ്ഥിതനാണ് ഭഗവാൻ. മാത്രമല്ല ഒരിടത്ത് സ്ഥിതനാണെങ്കിലും സകലതിനെയും അതിശയിപ്പിക്കുന്നതാണ്. മഹത്വത്തില് സകലതിനെയും അതിശയിപ്പിക്കുന്നതാണ് ഭഗവാൻ എന്നാണ് ഇതിൽ പറയുന്നത്. 4ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. അപ്പോ ഭഗവാൻ എപ്പോഴും എവിടെയാണ്? സ്വധാമത്തിലാണ്. ഭഗവാൻ സ്വധാമത്തിലാണെങ്കിലും മനസ്സിനേക്കാൾ വേഗത കൂടിയവനും മറ്റെല്ലാവരെയും അതിക്രമിക്കാൻ കഴിയുന്നവനുമാണ്. ശക്തിമാന്മാരായ ദേവന്മാർക്ക് അപ്രാപ്യനും ആ ദേവന്മാരുടെ നിയന്താവും ഭഗവാനാണ്. ഒരിടത്ത് സ്ഥിതനാണ് എങ്കിലും മഹത്വത്തിൽ ഭഗവാൻ സകലതിനെയും അതിശയിപ്പിക്കുന്നു എന്നാണ് ഇതിൽ പറയുന്നത്. 4ാമത്തെ മന്ത്രത്തില് നമുക്ക് പറഞ്ഞു തരുന്നത്. മനസ്സിലാവുണ്ടോ? ഹരേ കൃഷ്ണ. മനസ്സിലാവുന്നുണ്ട്.
അഗ്നിയിൽ നിന്ന് ആവിർഭൂതമാകുന്ന ചൂടിനോടും പ്രകാശത്തോടും ഭഗവത് ശക്തികളെ വിഷ്ണു പുരാണത്തിൽ ഉപമിക്കുന്നുണ്ട്. ഒരിടത്തു സ്ഥിതനെങ്കിലും അഗ്നിക്ക് തന്റെ ചൂടും പ്രകാശവും എല്ലാ സ്ഥലത്തേക്കും വ്യാപിപ്പിക്കാൻ കഴിയും. അതുപോലെ പരമദിവ്യോത്തമ പുരുഷനും സ്വധാമത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട് തന്നെ തന്റെ വൈവിധ്യമാർന്ന ശക്തിവിശേഷങ്ങളെ എല്ലായിടത്തും വ്യാപിപ്പിക്കാൻ കഴിയുന്നു. അപ്പോൾ പറയുന്നത് അഗ്നിയിൽ നിന്ന് ആവിർഭാവിതമാകുന്ന ചൂടിനോടും പ്രകാശത്തിനോടും ഭഗവാന്റെ ശക്തികളെ വിഷ്ണു പുരാണത്തിൽ ഉപമിക്കുന്നുണ്ട്. അപ്പൊ ഭഗവാന്റെ ശക്തികളെ എന്തിനോടാണ് വിഷ്ണു പുരാണത്തിൽ പറയുന്നത്? അഗ്നിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന ചൂടിനോടും പ്രകാശത്തോടും. അഗ്നിയിൽ നിന്ന് 2 ഊർജം ചൂടായിട്ടും കിട്ടും, പ്രകാശമായിട്ടും നമുക്ക് കിട്ടും. അതേപോലെ തന്നെ ഭഗവാൻ ഒരിടത്ത് സ്ഥിതനെങ്കിലും അഗ്നിക്ക് തന്റെ ചൂടും പ്രകാശവും എല്ലാ സ്ഥലത്തേക്കും വ്യാപിപ്പിക്കാൻ കഴിയുന്നത് പോലെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന് സ്വധാമത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട് തന്നെ എന്ത് സാധിക്കും? തന്റെ വൈവിധ്യമാർന്ന ശക്തിവിശേഷങ്ങളെ എല്ലായിടത്തും വ്യാപിപ്പിക്കാൻ കഴിയും. അപ്പൊ എപ്രകാരമാണോ അഗ്നി ഒരു സ്ഥലത്ത് സ്ഥിതനായിക്കൊണ്ട് തന്റെ ചൂടും പ്രകാശവും എല്ലാ സ്ഥലത്തേക്കും വ്യാപിപ്പിക്കുന്നത്, അതേപോലെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന് സ്വധാമത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട് തന്നെ തന്റെ ശക്തികൾ, വൈവിധ്യമാർന്ന തന്റെ ശക്തികളെ എല്ലായിടത്തും വ്യാപിപ്പിക്കാൻ സാധിക്കും. ഈ ഭഗവാന്റെ ശക്തികൾ എന്ന് പറഞ്ഞ ഏതൊക്കെയാണ്? പരമപുരുഷന് അസംഖ്യം ശക്തികൾ ഉണ്ടെങ്കിലും പ്രധാനമായിട്ട് 3ആയിട്ട് തരംതിരിക്കാം ആ ശക്തികളെ. ഭഗവാന് കുറെ ശക്തികളുണ്ട്, അസംഖ്യം ശക്തികളുണ്ട്. പക്ഷെ പ്രധാനമായിട്ട് 3 തരം ശക്തികൾ ഏതൊക്കെ പറഞ്ഞത്? ഒന്ന് തടസ്ഥ ശക്തി, അന്തരംഗ ശക്തി, ബഹിരംഗ ശക്തി. തടസ്ഥ ശക്തി എന്ന് പറഞ്ഞാൽ ആരാണ്? ജീവാത്മാക്കള്, മനുഷ്യരും ദേവന്മാരും എല്ലാം ഉള്ള എല്ലാ ജീവാത്മാക്കളും ഏതിൽ വരും? തടസ്ഥ ശക്തിയിൽ വരും. നിയന്ത്രിക്കുന്നതിനും ഭരിക്കുന്നതിനും ചുമതലപ്പെട്ട അതിദേവതകളും മനുഷ്യന്മാരുമാണ് ഇതിൽ വരുന്നത്? തടസ്ഥ ശക്തിയിൽ വരുന്നത്. അപ്പൊ തടസ്ഥ ശക്തി എന്ന് പറഞ്ഞാല് അതിലാരാണ്? നിയന്ത്രിക്കപ്പെടുന്നവർ, അല്ലെങ്കിൽ നിയന്ത്രിക്കപ്പെടുന്നവർ ആരാണ്? അല്ലെങ്കിൽ ഭരിക്കപ്പെടുന്നതും നിയന്ത്രിക്കപ്പെടുന്നതും ആരെയാണ്? ദേവന്മാരെയും അല്ലെങ്കിൽ മനുഷ്യരെയും ആണ് ചെയ്യുന്നത്. അപ്പൊ ഇവരൊക്കെ ആരാണ്? തടസ്ഥ ശക്തിയാണ്, ഭഗവാന്റെ തടസ്ഥ ശക്തികളാണിത്. അന്തരംഗ ശക്തി എന്ന് പറയുന്നത് ആത്മീയ ശക്തിയാണ്. ആധ്യാത്മിക വ്യോമത്തിലുള്ള സ്വധാമത്തിലാണ് ഉള്ളത്. ഏത് ശക്തിയുള്ളത്? അന്തരംഗ ശക്തിയായിട്ടുള്ള, ആത്മീയ ശക്തിയായിട്ടുള്ള ആരാണത്? രാധാറാണി. ബഹിരംഗ ശക്തി, ബാഹ്യശക്തി എന്ന് പറയുന്ന ഭൗതിക ശക്തിയാണ്. ഭൗതിക ലോകം അല്ലെങ്കിൽ ത്രിഗുണങ്ങളുടെ ഭൗതിക ലോകവും അതിന്റെ പ്രത്യേകതകളായിട്ടുള്ള ത്രിഗുണങ്ങളുടെ അടിസ്ഥാന ഘടകം. ബാഹ്യ ലോകത്തെ, ഭൗതിക ലോകത്തെ നിയന്ത്രിക്കുന്നതാണ് എന്ത്? ഭഗവാന്റെ ബാഹ്യശക്തി അല്ലെങ്കിൽ ഭൗതിക ശക്തി എന്ന് പറയുന്നത്, അതായത് ദുർഗാദേവി. അപ്പൊ ഭഗവാന്റെ 3 ശക്തികളാണ് നമുക്ക് ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുള്ളതാണിത്. തടസ്ഥ ശക്തി, അന്തരംഗ ശക്തി, ബഹിരംഗ ശക്തി അല്ലെങ്കിൽ ബാഹ്യശക്തി. തടസ്ഥ ശക്തി എന്ന് പറഞ്ഞാല് ദേവന്മാരും മനുഷ്യരെല്ലാം ഉൾപ്പെടുന്ന ഭഗവാന്റെ ജീവാത്മാക്കള്. അന്തരംഗ ശക്തി എന്ന് പറയുന്നത് ആത്മീയ ശക്തിയായിട്ടുള്ള രാധാറാണി. ബഹിരംഗ ശക്തി എന്ന് പറയുന്നത് ഭൗതിക ശക്തിയായിട്ടുള്ള അല്ലെങ്കിൽ മഹാമായ ആയിട്ടുള്ള ദുർഗാദേവി. അതാണ് ഭഗവാന്റെ 3 ശക്തികളും. അവിടുത്തെ ശക്തികളും അഭിന്നമാണെങ്കിലും ഈ ശക്തികളെ പരമോന്നത സത്യമായോ പരമപുരുഷനായോ തെറ്റിദ്ധരിക്കരുത്. അപ്പൊ ഭഗവാന്റെ ശക്തികളും ഭഗവാനും തമ്മിൽ എങ്ങനെയാണ്? ഭിന്നമല്ല, അഭിന്നമാണ്. രണ്ടും ഒന്ന് തന്നെയാണ്. പക്ഷെ എന്നാലും നമ്മൾ എന്ത് വിചാരിക്കരുത്? ഭഗവാന്റെ ശക്തികൾ എന്ന് പറയുന്നത് ആ പരമമായ സത്യമാണെന്നോ ആ പരമപുരുഷനാണെന്നോ തെറ്റിദ്ധരിക്കാൻ പാടില്ല. ഭഗവാന്റെ ശക്തികൾ ഒരിക്കലും നമ്മൾ പരമമായ സത്യമായിട്ടോ അല്ലെങ്കിൽ പരമപുരുഷനായിട്ടോ നമ്മൾ തെറ്റിദ്ധരിക്കരുത്. സ്വന്തം ധാരണാശക്തിയുടെ പരിമിതിക്ക് അനുസരിച്ചാണ് സാധാരണ മനുഷ്യനൊരു നിഗമനത്തിലെത്തുന്നത്. എന്നാൽ പരമപ്രഭുവിനെ നമ്മുടെ പരിമിതമായ ഗ്രഹണശക്തിക്ക് അനുസരിച്ച് പരിമിതപ്പെടുത്തുവാൻ നിവർത്തിയില്ല. ഇക്കാരണത്താലാണ് ഉപനിഷത്തുകൾ ഒരാൾ സ്വന്തം പരിമിത ശക്തി കൊണ്ട് പരമപ്രഭുവിനെ സമീപിക്കാൻ സാധ്യമില്ലെന്ന് മുന്നറിയിപ്പ് നൽകുന്നു. അപ്പൊ സ്വന്തം ധാരണാശക്തി കൊണ്ട് പരിമിതിക്ക് അനുസരിച്ചാണ് സാധാരണ മനുഷ്യൻ ഒരു നിഗമനത്തിലെത്തുന്നത്. അപ്പൊ ഒരു മനുഷ്യൻ ഒരു നിഗമനത്തിലെത്തുന്നത് എങ്ങനെയാണ്? സ്വന്തം ധാരണാശക്തിയുടെ പരിമിതിക്ക് അനുസരിച്ച്. സ്വന്തം ധാരണാശക്തിയുടെ പരിമിതിക്ക് അനുസരിച്ചാണ് ഒരു മനുഷ്യൻ എന്ത് ചെയ്യുന്നത്? ഒരു നിഗമനത്തിലെത്തുന്നത്. നമ്മുടെ ഗ്രഹിക്കാനുള്ള ശക്തി അല്ലെങ്കിൽ നമ്മുടെ ധാരണാശക്തി അനുസരിച്ചാണ് നമ്മളൊരു കാര്യത്തെ കാണുന്നതും നമ്മൾ അതിനെക്കുറിച്ച് അതിന്റെ നിഗമനത്തിൽ നമ്മൾ എത്തിച്ചേരുന്നതും. എന്നാൽ പരമപ്രഭുവിനെ നമ്മുടെ പരിമിതമായ ഗ്രഹണശക്തിക്ക് അനുസരിച്ച് പരിമിതപ്പെടുത്തുവാൻ നിവർത്തിയില്ല. പക്ഷെ എന്നാൽ പരമപ്രഭുവിനെ, ഭഗവാനെ ഒരിക്കലും നമ്മുടെ പരിമിതമായ ഗ്രഹണശക്തിക്ക് അനുസരിച്ച് നമുക്ക് എന്ത് സാധിക്കില്ല? പരിമിതപ്പെടുത്താൻ
പരിമിതപ്പെടുത്താനായിട്ട് നമുക്ക് നിവർത്തിയില്ല. ഇക്കാരണത്താലാണ് ഉപനിഷത്തുകൾ ഒരാൾക്ക് സ്വന്തം പരിമിത ശക്തി കൊണ്ട് പരമപ്രഭുവിനെ സമീപിക്കാൻ സാധ്യമല്ലെന്ന് മുന്നറിയിപ്പ് നൽകുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഉപനിഷത്തുകൾ എന്ത് പറയുന്നത്, നമ്മൾ ചിന്തിക്കുന്നത് എങ്ങനെയാണ്, നമ്മുടെ ചിന്താഗതിക്ക് അനുസരിച്ചാണ് നമ്മൾ ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്നത്. നമ്മുടെ ശക്തികൾ പരിമിതമായിട്ടുള്ള, നമ്മുടെ ഇന്ദ്രിയങ്ങൾ അപൂർണമാണ്, നമ്മൾ കാണുന്നതല്ല ശരി യഥാർത്ഥ്യം, നമ്മൾ കേൾക്കുന്നതല്ല യഥാർത്ഥ്യം, നമ്മൾ അനുഭവിക്കുന്നതല്ല യഥാർത്ഥ്യം. എല്ലാം എങ്ങനെയാണ്, ഇപ്പൊ നമ്മള് സൂര്യൻ അസ്തമിക്കുന്നു, വൈകുന്നേരം സൂര്യൻ അസ്തമിക്കും. സൂര്യൻ അസ്തമിച്ചു എന്ന് പറഞ്ഞാൽ അവിടെ സൂര്യൻ ഇല്ല എന്നല്ല അർത്ഥം, നമുക്ക് കാണാൻ സാധിക്കുന്നില്ല എന്നേ ഉള്ളൂ. സൂര്യൻ അസ്തമിച്ചു എന്നാൽ സൂര്യൻ ഇല്ലാണ്ടാകുന്നില്ല, പക്ഷെ എന്തില്ല, നമുക്ക് കാണാൻ സാധിക്കില്ല. ഇപ്പൊ ഭഗവാൻ ഇല്ല എന്ന് പറഞ്ഞ, ഭഗവാൻ ഇല്ല എന്നല്ല അർത്ഥം, നമുക്ക് കാണാൻ സാധിക്കാത്തത് കൊണ്ട് നമ്മൾ എന്ത് വിചാരിക്കാണ്, ഭഗവാൻ ഇല്ല. പക്ഷെ ഭഗവാൻ ഉണ്ട്, പക്ഷെ നമുക്ക് എന്തില്ല, നമ്മുടെ ഇന്ദ്രിയങ്ങൾ അപൂർണമായതുകൊണ്ട് നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് സാധിക്കുന്നില്ല, ഭഗവാനെ കാണാൻ സാധിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും നമ്മൾ എങ്ങനെ ചിന്തിക്കരുത്, നമ്മുടെ പരിമിത ശക്തി കൊണ്ട് ഭഗവാനെ സമീപിക്കാനായിട്ട് ശ്രമിക്കരുത്. കാരണം നമ്മുടെ ഇന്ദ്രിയങ്ങളെല്ലാം എങ്ങനെയാണ്, അപൂർണമായിട്ടുള്ള ഇന്ദ്രിയങ്ങളാണ് എന്ന് ഈശോപനിഷത്ത് നമുക്കത് പറഞ്ഞു തരാണ്. എൻ്റെ ഉൽപ്പത്തി, വിഭൂതി എന്നിവയെ പറ്റി ദേവന്മാർക്കോ ഋഷികൾക്കോ അറിഞ്ഞുകൂടാ, ഏത് വിധത്തിലും അവരുടെ എല്ലാം ഉത്ഭവസ്ഥാനം ഞാനാണ്. അപ്പൊ ഭഗവാൻ പറയുന്നുണ്ട് ഭഗവത്ഗീതയില്, ഭഗവാന്റെ ഉൽപ്പത്തിയെ കുറിച്ചോ വിഭൂതിയെ കുറിച്ചോ ദേവന്മാർക്കോ ഋഷികൾക്കോ ഒന്നും അറിയാൻ സാധിക്കില്ല. എല്ലാ വിധത്തിലും അവരുടെ ഉത്ഭവസ്ഥാനം ആര് തന്നെയാണ്, ഞാൻ തന്നെയാണെന്ന് ഭഗവാൻ പറയുന്നുണ്ട്. വ്യക്തിഗത അംശങ്ങൾക്ക് ഭഗവാന്റെ എല്ലാ ലക്ഷണങ്ങളും ഉണ്ടെങ്കിലും അവയുടേതായ പരിമിതമാക്കപ്പെട്ട മണ്ഡലങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അവയ്ക്ക് പരിമിതിയുണ്ട്. വിഭിന്ന അംശങ്ങളായ ജീവസത്തുകൾ പൂർണ്ണ വ്യക്തിക്ക് തുല്യരല്ല. അപ്പൊ വ്യക്തിഗതമായിട്ടുള്ള വ്യക്തിഗത അംശങ്ങൾക്ക് ഭഗവാന്റെ എല്ലാ ലക്ഷണങ്ങൾ ഉണ്ടെങ്കിലും അവയുടേതായിട്ടുള്ള പരിമിതമാക്കപ്പെട്ട മണ്ഡലങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അവയ്ക്ക് എന്തുണ്ട്, പരിമിതിയുണ്ട്. വിഭിന്ന അംശങ്ങളായ ജീവസത്തുകൾ പൂർണ്ണ വ്യക്തിക്ക് തുല്യത. അപ്പൊ ഭഗവാന്റെ വ്യക്തിഗത അംശങ്ങൾക്ക് ഭഗവാന്റെ എല്ലാ ലക്ഷണങ്ങളും ഉണ്ടല്ലോ. അപ്പൊ ഭഗവാന്റെ അംശമായിട്ടുള്ളതാണ് എല്ലാ ജീവാത്മാക്കളും. അപ്പൊ ഈ ഭഗവാന്റെ അംശമായിട്ടുള്ള ജീവാത്മാക്കൾക്ക് എന്തുണ്ട്, ഭഗവാന്റെ എല്ലാ ലക്ഷണങ്ങളും ആ ജീവാത്മാക്കൾക്കുണ്ട്. പക്ഷേ അവയുടേതായ പരിമിതമാക്കപ്പെട്ട മണ്ഡലങ്ങളുണ്ടാവും. എല്ലാത്തിനും എന്തുണ്ട്, പരിമിതികളുണ്ട്. അതുകൊണ്ട് തന്നെ അവയ്ക്ക് എന്തുണ്ട്, പരിമിതിയുണ്ട്. വിഭിന്ന അംശങ്ങളായിട്ടുള്ള ജീവസത്തുകൾ പൂർണ്ണ വ്യക്തിക്ക് തുല്യരല്ല. അപ്പൊ ഭഗവാന്റെ വിഭിന്ന അംശമായിട്ടുള്ളതാണ് എന്ത്, ജീവാത്മാക്കൾ എന്ന് പറഞ്ഞത്, ജീവസത്തുകൾ എന്ന് പറയുന്നത്. അതൊരിക്കലും എന്തല്ല, പൂർണ്ണ വ്യക്തിക്ക് ഭഗവാന് തുല്യരല്ല, പൂർണ്ണനായിട്ടുള്ള ഭഗവാന് തുല്യരല്ല. അപ്പൊ നമുക്ക് പറയാൻ സാധിക്കുന്നതാണ് എന്താണ്, എല്ലാ ജീവാത്മാക്കളും ഭഗവാന്റെ അംശമാണ്. ഇപ്പൊ നമ്മള് ജീവാത്മാക്കള് ഭഗവാന് തുല്യരല്ല നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നത്, ഭഗവാൻ ഈ ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾ ആരെ ബാധിക്കുന്നില്ല, ഭഗവാനെ ബാധിക്കുന്നില്ല. ഈ സത്വരജോ തമോ ഗുണങ്ങള് ഒരിക്കലും എന്തില്ല, ഭഗവാനെ ബാധിക്കുന്നില്ല. ഭഗവാൻ ഈ ഗുണങ്ങൾക്ക് അതീതനായിട്ടാണ് പറയുന്നത്. നേരെ മറിച്ച് ജീവാത്മാക്കളോ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ വരുമ്പോ ഈ 3 ഗുണങ്ങള് ആ ജീവാത്മാവിനെ സ്വാധീനിക്കുന്നു. ആ ജീവാത്മാവിനെ സ്വാധീനിക്കുന്നതനുസരിച്ച് ആ ജീവാത്മാവിന്റെ സ്വഭാവം രൂപീകരിക്കപ്പെടുന്നു, അതനുസരിച്ച് പ്രവർത്തികൾ ചെയ്യുന്നു. അപ്പോ ജീവാത്മാവിന് എന്താണ്, ഭഗവാന്റെ അത്രയും എന്തില്ല, ഗുണങ്ങൾ ആർക്കില്ല, ജീവാത്മാവിനില്ല. അതുകൊണ്ടാണ് ജീവാത്മാവിനെ എന്ത് സ്വാധീനിക്കുന്നുണ്ട്, ഈ ഗുണങ്ങൾ സ്വാധീനിക്കും. പക്ഷെ ഭഗവാനെ സാധിക്കില്ല. ഭഗവാന് സച്ചിദാനന്ദനാണ്, ജീവാത്മാവ് സച്ചിദാനന്ദനുണ്ട്. പക്ഷെ ജീവാത്മാവിന് എന്തുണ്ട്, പരിമിതികളുണ്ട്. ജീവാത്മാവിന് പരിമിതികളുണ്ട്. അതുകൊണ്ടാണ് ഈ ഭൗതിക പ്രപഞ്ചത്തിലേക്ക് വരുമ്പോൾ ജീവാത്മാവിനെ ഗുണങ്ങൾ സ്വാധീനിക്കുന്നതും അതനുസരിച്ചുള്ള സ്വഭാവം രൂപീകരിക്കപ്പെടുന്നത്. പക്ഷെ നേരെ മറിച്ച് ഭഗവാൻ എങ്ങനെയാണ്, ഭഗവാൻ ഈ ഗുണങ്ങൾക്കെല്ലാം അതീതനാണ്. പൂർണ്ണനായ ഭഗവാന്റെ അംശങ്ങളായ ജീവസത്തകൾക്ക് അവിടത്തെ ഇച്ഛാശക്തിക്ക് വഴങ്ങി പ്രവർത്തിക്കുന്നതിനുള്ള ശക്തി നൽകിയിരിക്കുന്നു. അപ്പൊ ഭഗവാന്റെ അംശങ്ങളാണ് എന്ത്, ജീവാത്മാക്കൾ എന്ന് പറയുന്നത്. അതിന് ഭഗവാന്റെ ഇച്ഛയ്ക്ക് തന്നെ വഴങ്ങി പ്രവർത്തിക്കാനുള്ള ശക്തി അതിന് നൽകിയിരിക്കുന്നു. ഈ അംശങ്ങൾ പൂർണ്ണത്തെ സേവിക്കുകയെന്ന തന്റെ നിയത കർമ്മം വിസ്മരിക്കുമ്പോൾ മായയിൽ അകപ്പെട്ടായിത്തീരുന്നു. അപ്പൊ എപ്പോഴാണോ ഈ അംശങ്ങള്, അതായത് ഭഗവാന്റെ അംശങ്ങളായിട്ടുള്ള ഈ ജീവാത്മാക്കള് പൂർണ്ണത്തെ, അതായത് ഭഗവാനെ സേവിക്കുക എന്ന തന്റെ നിയത കർമ്മം, നമ്മുടെ നിയതമായ കർമ്മം എന്ന് പറഞ്ഞത് എന്താണ്, ഭഗവാന്റെ സേവനം, ഭഗവത് സേവനമാണ് നമ്മുടെ നിയതമായ കർമ്മം. എപ്പോഴാണോ നമ്മളത് വിസ്മരിക്കുന്നത്, അപ്പൊ നമ്മൾ എന്തിലകപ്പെടും, മായയിൽ അകപ്പെടും. അപ്പൊ എല്ലാ ജീവാത്മാക്കളുടെയും ശരിയായ കർമ്മം അല്ലെങ്കിൽ ധർമ്മം എന്ന് പറയുന്നത് ഭഗവാന്റെ സേവനമാണ്. ഭഗവാന്റെ
സേവനമാണ്. എപ്പോഴാണോ നമ്മളത് വിസ്മരിക്കുന്നത്, നമ്മൾ മറക്കുന്നത്, അപ്പൊ നമ്മൾ എന്തിൽ അകപ്പെട്ടു പോകും? മായയ്ക്ക് അകപ്പെട്ടതായിട്ട് മാറും. ചൂടാക്കാനും തണുപ്പിക്കാനും ഊർജം ഉപയോഗിക്കുന്നത് പോലെ കൃഷ്ണന്റെ ശക്തി മോക്ഷത്തിനും ബന്ധിക്കുന്നതിനും ജീവജാലങ്ങളെ ശിക്ഷിക്കുന്നതിനും ഉപയോഗിക്കാം. അപ്പൊ നമ്മൾ എപ്രകാരമാണോ ഊർജം ഉപയോഗിക്കുന്നത്? ചൂടാക്കാൻ ഉപയോഗിക്കാം, തണുപ്പിക്കാൻ ഉപയോഗിക്കാം. ഒരേ ഊർജം കൊണ്ട് തന്നെയാണ് നമ്മൾ ചൂടാക്കാൻ ഉപയോഗിക്കുന്നതും തണുപ്പിക്കാൻ ഉപയോഗിക്കുന്നത്. അതേപോലെ തന്നെ ഭഗവാന്റെ ശക്തി നമുക്ക് എന്തിനു ഉപയോഗിക്കാം? മോക്ഷത്തിന് ഉപയോഗിക്കാം, ബന്ധനത്തിന് ഉപയോഗിക്കാം, ജീവജാലങ്ങളെ ശിക്ഷിക്കാൻ ഉപയോഗിക്കാം. 3 തരത്തിൽ നമുക്ക് ഉപയോഗിക്കാം. ഒന്ന് മോക്ഷം നേടാൻ ഉപയോഗിക്കാം, ബന്ധിക്കാൻ ഉപയോഗിക്കാം, ജീവജാലങ്ങളെ ശിക്ഷിക്കാനും ഉപയോഗിക്കാം. വിധേയത്വ മനോഭാവം സ്വീകരിച്ച ഒരാൾക്ക് ഭഗവാനെ അറിയാൻ കഴിയും. അപ്പൊ ഭഗവാൻ അറിയണമെങ്കിൽ നമുക്ക് എന്ത് വേണം? വിധേയത്വ മനോഭാവം നമുക്ക് വേണം. നമ്മള് എല്ലാ സമയത്തും നമുക്ക് എങ്ങനെയായിരിക്കണം? വിധേയത്വ മനോഭാവത്തോടെ ആയിരിക്കണം നമ്മൾ ഭഗവാനെ സമീപിക്കേണ്ടത്. അതായത് നമ്മൾ പൂർണ്ണജ്ഞാനം നേടാന്ന് പറഞ്ഞാൽ ഭഗവാൻ എങ്ങനെ അറിയണം? എല്ലാ സവിശേഷതകളോട് ഭഗവാൻ അറിയാം. ഭഗവാന്റെ നാമരൂപ ഗുണ ലീലകളെല്ലാം കൂടിയിട്ട് ഭഗവാനെ അറിയാം. അതാണ് ഭഗവാനെ പൂർണ്ണജ്ഞാനത്തോടു കൂടി ഭഗവാൻ അറിയാന്ന് പറഞ്ഞാൽ എല്ലാ സവിശേഷതകളോട് കൂടി അറിയാം. ഭഗവാന്റെ ശക്തികളെ കുറിച്ച് അറിയാം. ഭഗവാന്റെ പലതരത്തിലുള്ള ശക്തികൾ, ആ ശക്തികളെ കുറിച്ച് മനസ്സിലാക്കാൻ ഭഗവാന്റെ ശക്തികളുടെ പ്രവർത്തനത്തെ കുറിച്ച് അറിയാം. ഭഗവാന്റെ ശക്തികളുടെ പ്രവർത്തനത്തെ കുറിച്ച് അറിയാം. ഇതാണ് എന്ത്? പൂർണ്ണമായ ജ്ഞാനം എന്ന് പറയുന്നത്. അപ്പൊ നമുക്കിത് മനസ്സിലാക്കും തോറും നമുക്ക് എന്തറിയും? നമുക്കറിയാൻ സാധിക്കും ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് ഭഗവാന്റെ നിയന്ത്രണത്തിലുള്ളതാണ്. ഈ പ്രപഞ്ചത്തിന്റെ ഉടമസ്ഥൻ എന്ന് പറയുന്നത് ഭഗവാനാണ്. നമ്മൾ ഇവിടെ എന്തിന് വന്നിരിക്കുന്നതാണ്? നമ്മൾ വെറുതെ അതില് നിൽക്കാനായിട്ട് വന്നിരിക്കുന്നുള്ളൂ. നമുക്കല്ലാണ്ട് ഇതുമേൽ ഒന്നിനും യാതൊരു അവകാശവും ഇല്ല എന്നുള്ളത് ആർക്കറിയാം? ആ പൂർണ്ണജ്ഞാനം നേടിക്കഴിഞ്ഞ വ്യക്തിക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെ വിധേയത്വ മനോഭാവം സ്വീകരിച്ച ഒരാൾക്ക് ഭഗവാൻ അറിയാൻ കഴിയും. അപ്പൊ എങ്ങനെയുള്ളവർക്കാണ് ഭഗവാൻ അറിയാൻ സാധിക്കുന്നത്? ഇത്തരത്തില് വിധേയത്വ മനോഭാവം സ്വീകരിച്ച ഒരു വ്യക്തി. കാരണം എല്ലാം ഭഗവാന്റെ ആണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ അവിടെ ആരാണ്? ഭഗവാൻ ആസ്വാദകനായി മാറി, നമ്മൾ സേവകരായി മാറി, ഭഗവാൻ എല്ലാത്തിന്റെയും ഉടമസ്ഥനായി മാറി. നമ്മൾ ആരായി മാറി? നമ്മൾ അത് ഉപയോഗിക്കുന്നു എന്ന് മാത്രമുള്ളൂ. ഉടമസ്ഥനോട് ചോദിച്ചിട്ട് നമ്മൾ അത് ഉപയോഗിക്കുന്നു എന്നല്ലാതെ നമുക്ക് ഇതിലൊന്നും യാതൊരു അവകാശവും ഇല്ല എന്ന് മാറിക്കഴിഞ്ഞാൽ അതാണ് എന്ത്? ശരിയായ ജ്ഞാനം, പൂർണ്ണമായ ജ്ഞാനം എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഒരു മിനിറ്റ്. അപ്പൊ ഇതില് 4ാമത്തെ മന്ത്രത്തിൽ നമ്മൾ എന്താ പറഞ്ഞത്? ഭഗവാന്റെ മഹത്വത്തെ കുറിച്ചാണ് പറഞ്ഞത് അല്ലെ. ഭഗവാന്റെ മഹത്വം എന്താ പറഞ്ഞ? ഭഗവാൻ സ്വധാമസ്ഥത്തിലാണെങ്കിലും ഭഗവാൻ എങ്ങനെയാണ്? മനസ്സിനേക്കാൾ വേഗത കൂടിയവനാണ്. അതുപോലെ തന്നെ മറ്റുള്ളവരെല്ലാം അതിക്രമിക്കാൻ സാധിക്കുന്നവനാണ് ഭഗവാൻ. പിന്നെ ശക്തിമാന്മാരായ ദേവന്മാർക്ക് എല്ലാവർക്കും അപ്രാപ്യനാണ് ഭഗവാൻ. പിന്നെന്താ പറഞ്ഞത്? ഭഗവാൻ സ്വധാമത്തിൽ ഒരിടത്ത് സ്ഥിതനെങ്കിലും കാറ്റിന്റെയും മഴയുടെയും അധിപന്മാരെ നിയന്ത്രിക്കുന്നവനാണ് ഭഗവാൻ. മഹത്വത്തിൽ ഭഗവാൻ എന്ത് ചെയ്യാണ്? സകലതിനെയും അതിശയിപ്പിക്കുന്നു എന്നാണ് 4ാമത്തെ മന്ത്രത്തില് പറയുന്നത്. പിന്നെ ഇതിൽ വേറെ ഒന്നും പ്രത്യേകം എടുത്ത് പറഞ്ഞില്ലല്ലോ. അത്ര ഉള്ള 4ാമത്തെ മന്ത്രത്തില്. മനസ്സിലായോ? ഇനി 5ാമത്തെ മന്ത്രത്തിലേക്ക് പോകാം. 5ാമത്തെ മന്ത്രം ഭഗവാന്റെ വൈരുദ്ധ്യങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ഈശോപനിഷത്ത് മന്ത്രം 5. ശ്രീ രാധാ ഗോവിന്ദ് की जय, श्री प्रभुपाद की जय. तदे जदि तने जदि तत्थूरे तत्वन्तिके तदन्तरस्य सर्वस्य तदु सर्वस्यास्य बाह्यतः. तदे जदि तनै जदि तत्तूरे तत्वन्तिके तदन्तरस्य सर्वस्य तदु सर्वस्यास्य बाह्यतः. तदे जदि तनै जदि तत्तूरे तत्वन्तिके तदन्तरस्य सर्वस्य तदु सर्वस्यास्य बाह्यतः. അതായത് എന്താ ഇവിടെ പറയുന്നത്? സർവേശ്വരൻ, അതായത് ഭഗവാൻ ചലിക്കുന്നു, ചലിക്കാതിരിക്കുകയും ചെയ്യുന്നു. അവിടുന്ന് വളരെ വിദൂരസ്ഥനെങ്കിലും ഭഗവാൻ സമീപസ്ഥനാണ്. അവിടുന്ന് സകലതിന്റെയും അകത്തും പുറത്തും സ്ഥിതി ചെയ്യുന്നു. അപ്പൊ ഭഗവാൻ എങ്ങനെയാണ്?
ചലിക്കുന്നുണ്ട്, ചലിക്കാതിരിക്കുന്നുണ്ട്. എല്ലാ വിദൂരസ്ഥനാണെങ്കിലും സമീപസ്ഥനാണ്. സകലതിന്റെയും അകത്തും പുറത്തും ഭഗവാൻ സ്ഥിതി ചെയ്യുന്നു. അപ്പൊ ഭഗവാൻ ഫസ്റ്റ് തന്നെ പറയുന്നതാണ് ഭഗവാൻ ചലിക്കുന്നു, ചലിക്കാതിരിക്കുന്നു. ഭഗവാൻ ഒരേ സമയം ചലിക്കുന്നു എന്നും പറയാം, ചലിക്കില്ല എന്ന് പറയാം. ഇപ്പൊ നമ്മളൊരാൾ നടക്കുന്നുണ്ട് എന്നിട്ട് അയാൾ നടക്കണില്ല എന്ന് പറഞ്ഞാൽ അത് ശരിയാവില്ല അല്ലെ? അപ്പൊ അതേപോലെ തന്നെ ഭഗവാൻ ചലിക്കുന്നുണ്ട്, ചലിക്കാതിരിക്കുന്നുണ്ട്. അപ്പൊ എന്താണ്, പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ആ പറയുന്നത്. അപ്പൊ ചലിക്കും എന്ന് പറയുന്ന വ്യക്തി ചലിക്കുന്നില്ല എന്ന് പറഞ്ഞത് വിരുദ്ധമായിട്ട് മാറി. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്, ഭഗവാൻ ഒരേ സമയം തന്നെ ചലിക്കുന്നു, ചലിക്കാതിരിക്കുന്നു. പിന്നെ വിദൂരസ്ഥനാണെങ്കിലും ഭഗവാൻ എങ്ങനെയാണ്, സമീപസ്ഥനാണ്. അപ്പൊ ഒരു ഭക്തനെ സംബന്ധിച്ച് എപ്പോഴും നിരന്തരം ഭഗവാനെ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഭക്തൻ, ഭഗവാൻ ശരിക്കും എങ്ങനെയാണ്, വിദൂരത്തിലാണ്. പക്ഷെ എപ്പോഴും ഭഗവാനെ നിരന്തരം ധ്യാനിച്ചു കൊണ്ടിരിക്കുന്ന ഭക്തന് ഭഗവാൻ എപ്പോഴും എങ്ങനെയാണ്, സമീപത്തിലാണ്. സകലതിന്റെയും അകത്തും പുറത്തും ഭഗവാൻ സ്ഥിതി ചെയ്യുന്നു. അപ്പൊ അതുപോലെ തന്നെ എല്ലാവരുടെ ഉള്ളിലും ആരുണ്ട്, പരമാത്മാവായിട്ട് ഭഗവാൻ ഉണ്ട്. അതുപോലെ തന്നെ ഭഗവാൻ പുറത്തും സ്ഥിതി ചെയ്യുന്നു. എങ്ങനെയാണ് പുറത്തും സ്ഥിതി ചെയ്യുന്നത്? ഈ പ്രപഞ്ചം മുഴുവൻ ആര് നിറഞ്ഞു നിൽക്കുന്നതാണ്, ഭഗവാൻ നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പൊ എല്ലാറ്റിന്റെയും അകത്തും പുറത്തും ഭഗവാൻ സ്ഥിതി ചെയ്യുന്നു. അതാണ് ഇതിൽ പറയണത്, 5ാമത്തെ മന്ത്രത്തിൽ പറയണം. അപ്പൊ സർവേശ്വരൻ ചലിക്കുന്നു, ചലിക്കാതിരിക്കുന്നു. സകലതിന്റെ വിദൂരസ്ഥനെങ്കിലും സമീപസ്ഥനുമാണ്. സകലതിന്റെയും അകത്തും പുറത്തും സ്ഥിതി ചെയ്യുന്നു. അപ്പൊ സർവേശ്വരൻ ചലിക്കുന്നു, ചലിക്കാതിരിക്കുന്നു. അവിടുന്ന് വളരെ വിദൂരസ്ഥനെങ്കിലും സമീപസ്ഥനാണ്. സകലതിന്റെയും അകത്തും പുറത്തും സ്ഥിതി ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിൽ പറയുന്നത്, ഈ 5ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. അപ്പോൾ ഒരേ സമയം ഭഗവാൻ ചലിക്കുന്നുണ്ട്, ചലിക്കാതിരിക്കുന്നുണ്ട്. എല്ലാറ്റിന്റെയും അകത്തും പുറത്തും സ്ഥിതി ചെയ്യുന്നു. വിദൂരസ്ഥനാണെങ്കിലും സമീപസ്ഥനുമാണ്. ഇതാണ് ഇതിൽ പറയുന്നത്, 5ാമത്തെ മന്ത്രത്തില് പറഞ്ഞു തരുന്നത്. ചലിക്കുന്നു, ചലിക്കാതിരിക്കുന്നു. 3 വിരുദ്ധ പ്രസ്താവനകൾ പറഞ്ഞു. ഒന്ന്, ഭഗവാൻ ഒരേ സമയം തന്നെ ചലിക്കുന്നുണ്ട്, ചലിക്കാതിരിക്കുന്നുണ്ട്. പിന്നെ വിദൂരസ്ഥനെങ്കിലും സമീപസ്ഥനാണ്. ഭഗവാൻ എവിടെയാണ്? ഗോലോക വൃന്ദാവനത്തിൽ. ഭഗവാൻ ഭയങ്കര വിദൂരത്തിലാണ്. പക്ഷെ നിരന്തരം ഭഗവാനെ നാമം ജപിച്ചുകൊണ്ടിരിക്കുന്ന ഭക്തൻ ഭഗവാൻ എങ്ങനെയാണ്? സമീപസ്ഥനാണ്. സകലതിന്റെയും അകത്തും പുറത്തു സ്ഥിതി ചെയ്യുന്നു. അപ്പൊ ഭഗവാൻ എല്ലാവരുടെ ഉള്ളിലും ആരുണ്ട്? പരമാത്മാവായിട്ട് ഭഗവാൻ ഇരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ പ്രപഞ്ചം മുഴുവൻ ആര് നിറഞ്ഞു നിൽക്കുന്നുണ്ട്? ഭഗവാൻ നിലനിൽക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാൻ ഒരേ സമയം തന്നെ സകലതിന്റെയും അകത്തുമുണ്ട്, പുറത്തുമുണ്ട്. വിദൂരസ്ഥനാണെങ്കിലും സമീപസ്ഥനാണ്. അതേപോലെ തന്നെ ചലിക്കുന്നുണ്ട്, ചലിക്കാതിരിക്കുന്നുമുണ്ട്. ഇതാണ് എന്ത്, വിരുദ്ധമായിട്ടുള്ള പ്രസ്താവനകൾ എന്ന് പറയുന്നത്. ഭഗവാന്റെ ധാമം ഭൗതിക അന്തരീക്ഷത്തിന് അതീതമാണ്. എന്നാൽ വളരെ അകലെ എന്ന വസ്തുതയ്ക്ക് വിരുദ്ധമായി പ്രഭുവിനെ പെട്ടെന്ന് മനസ്സിനേക്കാളും വേഗത്തിൽ നമ്മുടെ മുന്നിൽ എത്തിച്ചേരാൻ കഴിയും. എന്നിട്ടും പരമപുരുഷൻ നമ്മുടെ മുന്നിൽ പ്രത്യക്ഷനാകുമ്പോൾ നാം ഭഗവാനെ ഒരു സാധാരണ മനുഷ്യനായി കരുതി അവഗണിക്കുന്നു. ഭഗവത്ഗീത 9ാം അധ്യായം 11ാം ശ്ലോകത്തിൽ പറയുന്നു, ഭഗവാന്റെ അചിന്ത്യ ചിന്തക ശക്തികളാൽ നിറവേറ്റപ്പെടുന്ന അതീന്ദ്രിയ കർമ്മങ്ങളാണിവ. അപ്പൊ ഭഗവാന്റെ ധാമം എവിടെയാണ്? ഭൗതികമായ അന്തരീക്ഷത്തിന് അതീതമായിട്ടുള്ള സ്ഥലത്താണ്. അതായത് ആത്മീയ ലോകത്തിലാണ് അവിടെ എന്ത് വരുന്നത്? ഭഗവാന്റെ ധാമം വരുന്നത്. പക്ഷേ വളരെ അകലെ എന്ന വസ്തുതയ്ക്ക് വിപരീതമായിട്ട്. അപ്പൊ നമുക്കറിയാം, ഭൗതിക ലോകം കഴിഞ്ഞു, വൈകുണ്ഠ ലോകം കഴിഞ്ഞു, അതിന്റെ മുകളിലാണ് എന്ത്? ഭഗവാന്റെ ധാമം. എന്നിട്ട് പോലും അകലെ എന്ന വസ്തുതയ്ക്ക് വിരുദ്ധമായിട്ട് പ്രഭുവിനെ പെട്ടെന്ന് തന്നെ മനസ്സിനേക്കാളും വേഗത്തില് നമ്മുടെ മുന്നിൽ എത്തിച്ചേരാൻ കഴിയുന്നു. അപ്പൊ ഭഗവാന്റെ ധാമം ഭൗതിക അന്തരീക്ഷത്തിന് അതീതമാണ്. പക്ഷെ എന്താണ്, വളരെ വിദൂരത്തിലാണ് എന്നുള്ള വസ്തുതയ്ക്ക് വിരുദ്ധമായിട്ട് പെട്ടെന്ന് തന്നെ മനസ്സിനേക്കാളും വേഗതയിൽ ഭഗവാൻ എന്ത് സാധിക്കും? നമ്മുടെ മുന്നിൽ എത്തിച്ചേരാൻ കഴിയും. എന്നിട്ടും പരമപുരുഷൻ നമ്മുടെ മുന്നിൽ പ്രത്യക്ഷനാകുമ്പോൾ നമ്മൾ എന്ത് കരുതുന്നു? സാധാരണ മനുഷ്യനായിട്ട് കരുതി ഭഗവാനെ അവഗണിക്കുന്നു. അപ്പൊ ഇതെന്താണിത്? ഭഗവാന്റെ അചിന്ത്യ ശക്തികളാൽ നിറവേറ്റപ്പെടുന്ന അതീന്ദ്രിയ കർമ്മമാണിത്. ഭഗവാൻ അതീന്ദ്രിയനാണ്. അപ്പൊ ഈ ചെയ്തൊക്കെ എന്താണ്? ഭഗവാന്റെ അതീന്ദ്രിയ കർമ്മമായിട്ടാണ് പറയുന്നത്. ഇത്തരം വൈരുദ്ധ്യം അവിടത്തെ വർണ്ണനാതീതമായ ശക്തിവിശേഷത്തെ വെളിവാക്കുന്നു. കൃഷ്ണൻ എല്ലാ വൈരുദ്ധ്യങ്ങൾക്കും അതീതനാണ്. അപ്പൊ ഭഗവാന്റെ വൈരുദ്ധ്യം, ഭഗവാന്റെ വർണ്ണനാതീതമായിട്ടുള്ള ശക്തിവിശേഷം വെളിവാക്കുന്നതാണ് എന്ത്? ഭഗവാന്റെ ഈ വൈരുദ്ധ്യങ്ങളെല്ലാം തന്നെ. അതായത് ഭഗവാന്റെ ഈ വൈരുദ്ധ്യം എല്ലാ തരത്തിലുള്ള ഭഗവാന്റെ ശക്തിവിശേഷങ്ങൾ, അതായത് വർണ്ണനങ്ങൾക്ക് അതീതമായിട്ടുള്ള ഭഗവാന്റെ ശക്തിവിശേഷത്തെ വെളിവാക്കുന്നതാണ്. അപ്പൊ കൃഷ്ണൻ എപ്പോഴും എങ്ങനെയാണ്? എല്ലാ വൈരുദ്ധ്യങ്ങൾക്കും അതീതനാണ്. അപ്പൊ വൈരുദ്ധ്യം എന്ന് പറയുന്നത് എന്താണ്? വിരുദ്ധമായിട്ടുള്ള കാര്യം. അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്തതുകൊണ്ട്, ഭഗവാൻ അചിന്ത്യനായതുകൊണ്ട് നമുക്കെല്ലാം എങ്ങനെയായിട്ട് തോന്നാണ്? വൈരുദ്ധ്യമായിട്ട് തോന്നാണ്.
ശ്രീല പ്രഭുപാദരോട് വെല്ലുവിളിക്കുന്ന ഒരു ചോദ്യം ചോദിച്ചു, ദൈവത്തിന് ഉയർത്താൻ കഴിയാത്തത്ര ഭാരമുള്ള എന്തെങ്കിലും സൃഷ്ടിക്കാൻ കഴിയുമോ? ശ്രീല പ്രഭുപാദർ പറഞ്ഞെന്താ ഉത്തരം? അദ്ദേഹം ആദ്യം തന്നെ അതിനെ സൃഷ്ടിക്കും. അതായത് ഉയർത്താൻ കഴിയാത്തത്ര ഭാരമുള്ള എന്തിനെങ്കിലും സൃഷ്ടിക്കാൻ കഴിയുമോ എന്നാണ് ചോദിച്ചത്. അപ്പൊ എന്ത് ചെയ്യും? ഉയർത്താൻ കഴിയാത്ത ഭാരമുള്ള അതിനെ ആദ്യം സൃഷ്ടിക്കും. അതിനുശേഷം എന്ത് ചെയ്യും? അതിന് ഉയർത്താൻ കഴിയുന്നവരെ സൃഷ്ടിക്കും. അപ്പോൾ അതാണ് ഭഗവാൻ ശ്രീല പ്രഭുപാദർ പറഞ്ഞ ഉത്തരം. അപ്പൊ വരാഹദേവൻ, അതുപോലെ തന്നെ ബലരാമൻ. അപ്പോൾ ശ്രീല പ്രഭുപാദരോട് ചോദിച്ച ചോദ്യം അതായിരുന്നു. ഒരു ചോദ്യം ചോദിച്ചത്, ദൈവത്തിന് ഉയർത്താൻ കഴിയാത്തത്ര ഭാരമുള്ള എന്തെങ്കിലും സൃഷ്ടിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാൻ ശ്രീല പ്രഭുപാദർ പറഞ്ഞത്, ആദ്യം എന്ത് ചെയ്യും? ആദ്യം തന്നെ അതിനെ സൃഷ്ടിക്കും. ഉയർത്താൻ പറ്റാത്തത്ര ഭാരമുള്ളതിനെ സൃഷ്ടിക്കും. അതിനുശേഷം അത് ഉയർത്താൻ കഴിവുള്ളവരെ ഭഗവാൻ സൃഷ്ടിക്കും എന്നാണ് ആര് ഉത്തരം കൊടുക്കുന്നത്? ശ്രീല പ്രഭുപാദർ ഉത്തരം കൊടുക്കുന്നത്. നമ്മുടെ പരിമിതമായ അറിവിന്റെ വെളിച്ചത്തിൽ അത്തരം വൈരുദ്ധ്യങ്ങൾ ഉൾക്കൊള്ളാൻ പ്രയാസമായിരിക്കും. അപ്പൊ നമ്മുടെ പരിമിതമായ അറിവ്, നമ്മുടെ അറിവുകൾ എങ്ങനെയാണ്? പരിമിതമായിട്ടുള്ളതാണ്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഈ പറഞ്ഞ തരത്തിലുള്ള വൈരുദ്ധ്യങ്ങൾ ഉൾക്കൊള്ളാനായിട്ട് നമുക്ക് പ്രയാസമായിരിക്കും. പരിമിതമായ ഗ്രഹണശേഷി കൊണ്ട് മാത്രമാണ് നാം ഭഗവാനെ മനസ്സിലാക്കുന്നത്. അപ്പൊ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കണമെങ്കിൽ എന്ത് വേണം? ഗ്രഹണശേഷി, നമുക്കതിനെ ഗ്രഹിക്കാനുള്ള ഒരു കഴിവ് നമുക്ക് ഉണ്ടായിരിക്കണം. അവ്യക്തിഗത തത്വചിന്തകന്മാരായ മായാവാദക്കാർ ഭഗവാന്റെ അപൗരുഷായ വ്യാപാരങ്ങൾ മാത്രം സ്വീകരിക്കുകയും സകാര രൂപത്തിലുള്ള ലീലകളെ നിരാകരിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇവിടെ എന്താ ചെയ്യുന്നത്? അവ്യക്തിഗതവാദികള് അല്ലെങ്കിൽ മായാവാദത്തിലുള്ളവരൊക്കെ എന്താ ചെയ്യുന്നത്? ഭഗവാന്റെ അപൗരുഷേയമായ വ്യാപാരങ്ങൾ, അതായത് അപൗരുഷേയമായ വ്യാപാരങ്ങൾ എന്ന് വെച്ചാൽ സാധാരണ മനുഷ്യർക്ക് ചെയ്യാൻ സാധിക്കാവുന്ന അല്ലാത്ത കാര്യങ്ങൾ, അത്തരത്തിലുള്ള വ്യാപാരങ്ങൾ സ്വീകരിക്കുന്നു. സകാര രൂപത്തിലുള്ള ലീലകൾ, ഭഗവാൻ ഒരു വ്യക്തിയായിട്ട് ഭഗവാന്റെ ആ രൂപത്തിലുള്ള ലീലകളെ മുഴുവൻ അവരെന്ത് ചെയ്യും? നിരാകരിക്കുകയും ചെയ്യും. എന്നാൽ ഭാഗവത സമ്പർക്കക്കാരോ, അത് ഭക്തന്മാര് സമ്പ്രദായക്കാരെന്ത് ചെയ്യും? പരമപ്രഭുവിന്റെ അചിന്ത്യ ശക്തികളെ സ്വീകരിക്കുന്നതിൽ അവിടുന്ന് ഒരേ സമയം സകാരനും നിരാകാരനുമാണെന്ന് മനസ്സിലാക്കുന്നു. അപ്പൊ ഭാഗവത സമ്പ്രദായക്കാര് ഭഗവാന്റെ അചിന്ത്യ ശക്തികളെ സ്വീകരിക്കുന്നത് കൊണ്ട് തന്നെ ഭഗവാൻ ഒരേ സമയം തന്നെ സകാരനുമാണ് നിരാകാരനുമാണെന്ന് അവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. യേ യഥാമാം പ്രപദ്യന്തേ താം തഥൈവാ ഭജാമ്യഹം. എന്നിൽ ശരണം പ്രാപിക്കുന്നതിനനുസരിച്ച് ഏവർക്കും ഞാൻ തക്കതായ പ്രതിഫലം നൽകുന്നു. ഭഗവത്ഗീത 4:11. അതായത് എങ്ങനെയാണോ ഭഗവാനെ ശരണം പ്രാപിക്കുന്നത്, ഓരോരുത്തരുടെ ഓരോ തോതുണ്ട്, അല്ലെങ്കിൽ ഒരു അളവുണ്ട്. അതിനനുസരിച്ച് ഭഗവാൻ എന്ത് ചെയ്യാണ്? അവർക്ക് ഓരോരുത്തർക്കും തക്കതായ പ്രതിഫലം നൽകാണ് ഭഗവാൻ. അപ്പൊ നമ്മൾ എത്രത്തോളം ആത്മാർത്ഥതയോടുകൂടി ഭഗവാനെ ആരാധിക്കുന്നുവോ അത്രത്തോളം ആത്മാർത്ഥതയോടുകൂടി നമുക്കും എന്ത് കിട്ടും? അതിന്റെ ഫലം ലഭിക്കും. അപ്പൊ എങ്ങനെയാണോ നമ്മൾ ചെയ്യുന്നത് അതനുസരിച്ചാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? പ്രതിഫലം ലഭിക്കുന്നത്. ഭക്തന്റെ ശരണാഗതിയുടെ തോതനുസരിച്ച് താൻ പ്രതിഫലം നൽകുന്നുവെന്ന് ഭഗവത്ഗീത 4:11 ഭഗവാൻ അരുളി ചെയ്യുന്നു. അപ്പൊ ഭഗവാൻ പറയാണ്, ഭക്തന്റെ ശരണാഗതിയുടെ തോതനുസരിച്ചാണ് ഭഗവാൻ എന്ത് ചെയ്യുന്നത്? ഭഗവാൻ പ്രതിഫലം നൽകുന്നതെന്ന് ഭഗവാനോട് പറയാണ്. സമർപ്പിതാത്മാക്കളല്ലാതെ കാണുന്നവർക്കൊക്കെ മുന്നിൽ പ്രത്യക്ഷനാകാൻ സന്നദ്ധനാവില്ലെന്നത് അവിടുത്തെ ഇച്ഛയാണ്. അപ്പൊ ഭഗവാൻ എല്ലാവരുടെ മുന്നിലും പ്രത്യക്ഷനാവില്ല. കാണുന്നവരുടെ മുന്നിലൊന്നും ഭഗവാൻ പ്രത്യക്ഷനാവില്ല. ഭഗവാൻ എങ്ങനെയുള്ളവരുടെ മുന്നിൽ പ്രത്യക്ഷനാകുള്ളൂ? സമർപ്പിതാത്മാക്കൾ എന്ന് പറഞ്ഞാല് എല്ലാം ഭഗവാന് സമർപ്പിച്ചവര്, അങ്ങനെയുള്ളവരാണ് ആര്? സമർപ്പിതാത്മാക്കള്. അങ്ങനെയുള്ളവരിലാണ് ഭഗവാൻ എന്ത് ചെയ്യുന്നത്? ഭഗവാൻ പ്രത്യക്ഷനല്ലാത്തവർക്ക് ഭഗവാനെ കാണാനായിട്ട് സാധിക്കില്ല. ശരണാഗതി പ്രാപിച്ചവർക്ക് മാത്രമേ ഭഗവാനെ കാണാനായിട്ട് സാധിക്കുള്ളൂ, അറിയാനായിട്ട് സാധിക്കുള്ളൂ. അല്ലാത്തവർക്ക് ഭഗവാൻ എപ്പോഴും എങ്ങനെയാണ്? അപ്രാപ്യനാണ്. സമർപ്പിതാത്മാക്കൾക്ക് അവിടെ സദാ പ്രാപ്യനാണ്. എന്നാൽ സമർപ്പിതാത്മാക്കൾ അല്ലാത്തവർക്ക് അവിടുന്ന് വിദൂരസ്ഥനാണ്, അതുപോലെ തന്നെ അപ്രാപ്യനുമാണ്. ഇതുമായി ബന്ധപ്പെട്ട് വേദശാസ്ത്രങ്ങളിൽ കാണുന്ന 2 വാക്കുകൾ പ്രധാനപ്പെട്ടത് എന്താണ്? ഒന്ന് സഗുണം, ഒന്ന് നിർഗുണം. സഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ഗുണങ്ങളും കൂടിയിരിക്കുന്നത്, നിർഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗുണങ്ങളിൽ നിന്നൊന്നും ബാധിക്കാത്തത്. ഇന്ദ്രിയ ഗോചരമായ ഗുണങ്ങളോട് കൂടി അവിടുന്ന് അവതരിക്കുമ്പോൾ അവിടുത്തെ രൂപം ഭൗതികമാണെന്നും. അപ്പൊ പറയുന്നു, ഇന്ദ്രഗോചരങ്ങളായ ഗുണങ്ങളോട് കൂടി, നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഗോചരങ്ങളായിട്ടുള്ള ഗുണങ്ങളോട് കൂടി ഭഗവാൻ അവതരിക്കുമ്പോൾ ഭഗവാന്റെ രൂപം ഭൗതികമാണെന്നും അവിടുത്തെ രൂപം ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾക്ക് വിധേയമാണെന്നുമല്ല സഗുണം എന്ന പദം കൊണ്ട് അർത്ഥാക്കുന്നു. അപ്പൊ സഗുണം എന്ന് പറഞ്ഞാല് എന്താണ് പറഞ്ഞത്? ഇവിടെ ഗുണങ്ങളോട് കൂടി, ആ ഗുണങ്ങൾ മറികടക്കാത്തൊരു അവസ്ഥ, അതാണ് സഗുണം. അപ്പൊ നമ്മൾ എന്ത് വിചാരിക്കരുത്? അർത്ഥമാക്കുന്ന എങ്ങനെയല്ല? ഇന്ദ്രിയ ഗോചരങ്ങളായ ഗുണങ്ങളോട് കൂടി.
അപ്പൊ ഇന്ദ്രിയ ഗോചരങ്ങൾ, ഇന്ദ്രിയങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ആ ഗുണങ്ങളോട് കൂടി ഭഗവാൻ അവതരിക്കുമ്പോൾ ഭഗവാന്റെ രൂപം ഭൗതികമാണ്. ആ ഭഗവാന്റെ രൂപം ഭൗതികമാണ്. പിന്നെ ഈ അവിടത്തെ രൂപം ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾക്ക് വിധേയമാണെന്നുമല്ല എന്തുകൊണ്ട് അർത്ഥാക്കുന്നത്? സഗുണം എന്നതുകൊണ്ട് അർത്ഥാക്കുന്നത്. അപ്പൊ സഗുണം എന്ന് പറഞ്ഞാല് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് മനസ്സിലാക്കാവുന്ന രീതിയിൽ, ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമായ ഗുണങ്ങളോട് കൂടി ഭഗവാൻ അവതരിപ്പിക്കുമ്പോൾ ഭഗവാന്റെ രൂപം ഭൗതികമാണ്. മാത്രമല്ല ഭൗതിക രൂപം പ്രകൃതിയുടെ നിയമങ്ങൾക്ക് വിധേയമാണെന്നുമല്ല എന്തുകൊണ്ട് അർത്ഥാക്കുന്നത്? സഗുണം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഏത് വിധത്തിലാണ് ഭഗവാൻ നിർഗുണനാകുന്നത്? അദ്ദേഹത്തിന് ഭൗതിക ആധ്യാത്മിക ശക്തികൾ തമ്മിൽ വേർതിരിവില്ല. അപ്പൊ ഭഗവാനെ സംബന്ധിച്ച് ഭൗതിക ശക്തി, ആത്മീയ ശക്തി എന്നുള്ളൊരു വേർതിരിവ് ആർക്കില്ല? ഭഗവാനില്ല. കാരണം എല്ലാ ശക്തികളുടെയും പ്രഭവസ്ഥാനം ആരാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഭഗവാന് ഇന്ന ശക്തിയാണെന്നുള്ളൊരു വേർതിരിവില്ല. എല്ലാ ശക്തികളും ആരുടെ തന്നെയാണ്? ഭഗവാന്റെ തന്നെയാണ്. സകല ശക്തികളുടെ നിയന്താവായതിനാൽ അവിടുന്ന് അതിന്റെ സ്വാധീനത്തിന് വശംവദനാകുന്നില്ല. അപ്പൊ എല്ലാ ശക്തികളുടെ നിയന്താവ് ആരാണ്? ഭഗവാനാണ്. അതുകൊണ്ട് തന്നെ ഭഗവാൻ എന്തില്ല? ഭഗവാൻ അതിന്റെ സ്വാധീന ശക്തിക്ക് വിധേയനാകുന്നില്ല. കൃഷ്ണന്റെ ഉദ്ദേശത്തിനായി നാം ഭൗതിക ശക്തി ഉപയോഗിച്ചാൽ നാം അതിൽ സ്വാധീനിക്കപ്പെടുന്നില്ല. അപ്പൊ നമ്മുടെ ശക്തികൾ നമ്മൾ ഉപയോഗിക്കുന്നത് ഭഗവാന്റെ ഉദ്ദേശത്തിന് വേണ്ടിയാണെങ്കിൽ, അതായത് ഭഗവാനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഭഗവാന് വേണ്ടിയിട്ടാണ് നമ്മൾ, ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്തുപയോഗിക്കുന്നു? നമ്മളെ ഭൗതിക ശക്തി നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നതെങ്കിൽ അവിടെ എന്തില്ല? നമുക്കതിൽ സ്വാധീനപ്പെടുന്നില്ല. കാരണം ഭഗവാന് വേണ്ടിയിട്ട്, ഭഗവാന്റെ ഉദ്ദേശത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? നമ്മൾ ആ ശക്തി ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ എന്ത് വരില്ല? അതിന്റെ സ്വാധീനം നമ്മളെ ബാധിക്കുന്നില്ല. സാക്ഷിയായി പരമപുരുഷൻ, ആദിപുരുഷനായ ഗോവിന്ദൻ ഭാഗികാവിഷ്കാരമായി സകലത്തിലും സ്ഥിതി ചെയ്യുന്നുവെന്ന് ബ്രഹ്മസംഹിത പറയുന്നു. അവിടത്തെ പ്രപഞ്ചത്തിലും പ്രപഞ്ചത്തിലെ ഓരോ അണുവിലും പ്രവേശിക്കുന്നു. അപ്പൊ ഭഗവാൻ ഭാഗികാവിഷ്കാരമായിട്ട് എല്ലാറ്റിലും സ്ഥിതി ചെയ്യാൻ ബ്രഹ്മസംഹിതയിലും പറയുന്നുണ്ട്. എല്ലാറ്റിലും ആരുണ്ട്? ഭഗവാനുണ്ട്. എല്ലാ പ്രപഞ്ചത്തിലും, അവിടുന്ന് പ്രപഞ്ചത്തിലും പ്രപഞ്ചത്തിലെ ഓരോ അണുവിലും ഭഗവാൻ പ്രവേശിക്കുന്നു. അപ്പൊ ഭഗവാൻ ഗോവിന്ദൻ ഭാഗികാവിഷ്കാരമായിട്ട് എല്ലാത്തിലും സ്ഥിതി ചെയ്യുന്നു എന്നുള്ളത് ബ്രഹ്മസംഹിതയിൽ പറയുന്നുണ്ട്. മാത്രമല്ല അവിടുന്ന് എങ്ങനെയാണ്? പ്രപഞ്ചത്തിലും ഓരോ പ്രപഞ്ചത്തിന്റെ അണുവിലും ആര് പ്രവേശിക്കും? ഭഗവാൻ പ്രവേശിക്കും. നമ്മൾ കണ്ടു അല്ലെ? ഗർഭോദകശായി വിഷ്ണു. ബാഹ്യമായി, അതായത് വിശ്വാവിഷ്കാരത്തിൽ അവിടുന്ന് വിരാട് രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നു. അന്തര്യാമിയായിട്ട് എല്ലാറ്റിനും സാക്ഷിയായി ഉള്ളിൽ സ്ഥിതി ചെയ്യുകയും നമ്മുടെ കർമ്മങ്ങൾ പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു. അപ്പൊ നമുക്കറിയാം, ഈ ബാഹ്യവർത്തിയായിട്ട് ഭഗവാൻ എങ്ങനെ ഉണ്ടാവും? ബാഹ്യവർത്തിയായിട്ട് ഭഗവാൻ വിശ്വാവിഷ്കാരത്തില് വിരാട് രൂപത്തിൽ ഭഗവാൻ സ്ഥിതി ചെയ്യും. അതേപോലെ തന്നെ അന്തര്യാമിയായിട്ട് ഭഗവാൻ പരമാത്മാവായിട്ട് ചെയ്തുകൊണ്ട് എന്ത് ചെയ്യും? നമ്മുടെ ഉള്ളിൽ എല്ലാത്തിനും സാക്ഷിയായിട്ടിരിക്കും. അപ്പൊ ഭഗവാൻ അന്തര്യാമിയായിട്ട് എന്ത് ചെയ്യും? അന്തര്യാമിയായിട്ട് എല്ലാറ്റിനും സാക്ഷിയായിട്ട് ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന പറഞ്ഞു. അപ്പൊ എല്ലാവരുടെ ഉള്ളിലും ആരുണ്ട്? പരമാത്മാവായിട്ട് ഭഗവാനുണ്ട്. എല്ലാവരും ചെയ്യുന്ന പ്രവൃത്തികൾക്കും സാക്ഷി ആരാണ്? ആ പരമാത്മാവായിട്ടുള്ള ഭഗവാനാണ്. ആ പരമാത്മാവായിട്ടുള്ള ഭഗവാനാണ് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾക്കനുസരിച്ച് നമുക്ക് എന്ത് നൽകുന്നത്? അതിന്റെ ഫലങ്ങള് പ്രദാനം ചെയ്യുന്നത്. അതായത് കർമ്മങ്ങള് പ്രദാനം ചെയ്യുന്നതും എല്ലാം ആര് തന്നെയാണ്? നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആ പരമാത്മാവായിട്ടുള്ള ഭഗവാൻ തന്നെയാണ്. ബാഹ്യമായിട്ട് ഭഗവാൻ എന്ത് ചെയ്യുന്നു? ഭഗവാൻ വിരാട് രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നു. കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത കർമ്മങ്ങൾ സ്വന്തം നിലയ്ക്ക് നാം മറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും പ്രഭു സർമ്മസാക്ഷിയായി സദാ വർത്തിച്ച് കർമ്മഫലം എല്ലാ കാലത്തും നൽകുന്നു. നമ്മുടെ കർമ്മത്തിന്റെ പ്രതിപ്രവർത്തനം അനുഭവിക്കേണ്ടി വരികയും ചെയ്യും. അപ്പൊ ഇപ്പൊ കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ചെയ്ത കർമ്മം സ്വന്തം നിലയ്ക്ക് നമ്മൾ മറന്നിട്ടില്ല. നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ എന്തൊക്കെ ചെയ്തു പോയി എന്നുള്ളത് നമ്മൾ മറന്നിട്ടുണ്ടെങ്കിലും സാക്ഷിയായിട്ടിരിക്കുന്ന ഭഗവാൻ എന്തറിയാം? നമ്മൾ എന്തൊക്കെ ചെയ്തിട്ടുള്ളതെന്ന് അറിയാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് തന്നെ ആ കർമ്മത്തിന്റെ ഫലം എല്ലാ കാലത്തും നൽകുന്നത് ആരാണ്? നമ്മുടെ ഉള്ളിൽ സാക്ഷിയായിട്ടിരിക്കുന്ന ഭഗവാനാണ്. നമ്മുടെ കർമ്മത്തിന്റെ പ്രതിപ്രവർത്തനം അനുഭവിക്കേണ്ടി വരികയും ചെയ്യും. അപ്പൊ നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലം, അത് എങ്ങനെയാണ് അതിന്റെ ഫലം വരുന്നത്? അത് നമ്മൾ അനുഭവിക്കാനും നമ്മൾ ബാധ്യസ്ഥരാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധുഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദി की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, नित्याय गौर ब्रह्मानंदे हरि हरि बोल. हरे कृष्णा.
ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്ന് 2 മന്ത്രം പഠിച്ചത്, ഒന്ന് ഭഗവാന്റെ മഹത്വത്തെ കുറിച്ചും ഒന്ന് ഭഗവാന്റെ വൈരുദ്ധ്യങ്ങളെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പൊ ഭഗവാന്റെ മഹത്വം എന്ന് പറയുന്നത് നമുക്കറിയാം. എങ്ങനെയാണ് പറഞ്ഞത്? ഭഗവാൻ സ്വധാമത്തിലാണ്, പക്ഷെ എങ്ങനെയാണ്? മനസ്സിനേക്കാൾ വേഗത കൂടിയവനാണ്, മറ്റെല്ലാവരെയും അതിക്രമിക്കാൻ കഴിയുന്നവനാണ്. പിന്നെ നമ്മൾ പറഞ്ഞു ശക്തിമാന്മാരായ ദേവന്മാർക്ക് പോലും അപ്രാപ്യനാണ്, എല്ലാ ദേവന്മാരുടെ നിയന്താവുമാണ് ആര്? ഭഗവാൻ എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ പറഞ്ഞു, പിന്നെന്താ പറഞ്ഞത്? ഒരിടത്ത് സ്ഥിതനാണ്, പക്ഷേ ഭഗവാന്റെ മഹത്വം സകലതിനെയും അതിശയിപ്പിക്കുന്നതാണെന്നാണ് നമ്മൾ 4ാമത്തെ മന്ത്രത്തിൽ പറഞ്ഞത്. 5ാമത്തെ മന്ത്രം പറഞ്ഞത് ഭഗവാന്റെ വൈരുദ്ധ്യങ്ങളാണ്. എന്താണ് പറഞ്ഞ? സർവേശ്വരൻ ചലിക്കുന്നുണ്ട്, ചലിക്കാതിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ സകലത്തിന്റെയും അകത്തും പുറത്തും സ്ഥിതി ചെയ്യുന്നു. സമീപസ്ഥനാണെങ്കിലും ഭഗവാൻ എങ്ങനെയാണ്? വിദൂരസ്ഥനുമാണ്. ഇതാണ് ഇതിൽ പറയുന്നത്.